ഇന്ത്യ ചൈന അതിർത്തി സംഘർഷം രൂക്ഷമായി കൊണ്ടിരിക്കെ ഇന്ത്യയുടെ 20 ധീരജവാന്മാർ വീരമൃത്യു വരിച്ചതിനു ശേഷം എല്ലാ മേഖലയിലും ചൈനയുമായി ഉള്ള ബന്ധങ്ങൾ അതിൽ നിന്ന് വളരെ വ്യക്തമായ രീതിയിൽ പിന്നോക്കം പോകുകയാണ് ഭാരതം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം കഴിഞ്ഞ ദിവസമാണ് ടിക്ടോക്ക് ഇന്ത്യയിൽ ഏറ്റവും അധികം ഫോളോവേഴ്സ് ഉള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ആയിരുന്ന ടിക്ടോക്ക് ഉൾപ്പെടെ 59 ആപ്ലിക്കേഷനുകൾ നിരോധിച്ചുകൊണ്ട് കൃത്യമായ രീതിയിൽ സൈബർ ഇടത്തിൽ ഒരു വ്യക്തമായ മറുപടി ചൈനയ്ക്ക് ഭാരതം നൽകിയത് അത് കോടിക്കണക്കിന് രൂപ കോടിക്കണക്കിന് മില്യൺ രൂപയുടെ ഡോളറുകളുടെ നഷ്ടം തന്നെയാണ് ചൈനീസ് കമ്പനികൾക്ക് ഇത്തരത്തിലുള്ള ഒരു നടപടിയിലൂടെ നേരിടേണ്ടി വന്നിരിക്കുന്നത് അത്തരത്തിൽ വലിയ രീതിയിൽ ചൈനയുടെ സാമ്പത്തിക അതായത് ടെക്നോളജി പരമായി അവരുടെ സാമ്പത്തിക അടിത്തറ ഇളക്കുന്ന തരത്തിലേക്കുള്ള ഒരു കാര്യം തന്നെയാണ് ഭാരതം ചെയ്തത് മർമ്മം നോക്കിയുള്ള അടി എന്നൊക്കെ പറയുന്നത് ഇതുതന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം അതിനുശേഷവും വിട്ടില്ല നരേന്ദ്രമോദി കൃത്യമായ രീതിയിൽ ചില ചില ഉപരോധങ്ങൾ അതായത് നിരോധനങ്ങൾ ചൈനയിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന് ഇവിടെ അത്യാവശ്യം ജനപ്രിയമായിട്ടുള്ള ചൈനീസ് ബ്രാൻഡുകൾ അത് എന്തുമായിക്കോട്ടെ നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്നതാകാം അല്ലെങ്കിൽ വിവര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടതാകാം അല്ലെങ്കിൽ നമ്മുടെ പൊതുജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാകാം ഭക്ഷണ കാര്യങ്ങളിലാകാം അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലിൻ്റെ കാര്യത്തിലാകാം ഇങ്ങനെ എല്ലാ മേഖലയിലും ചൈന ഇന്ത്യ ഒരു വമ്പൻ മാർക്കറ്റ് എന്ന് കണ്ടിരുന്ന പല ഉൽപ്പന്നങ്ങളും ചൈനയിൽ പോലും പ്രചുര പ്രചാരം ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ ഉപഭോഗ സംസ്കാരത്തിൻ്റെ അപ്പോസ്തലന്മാരായ നാം ഭാരതീയർ വളരെയധികം രീതിയിൽ പരിപോഷിപ്പിച്ചിരുന്ന ചൈനീസ് ബ്രാൻഡുകൾ ഇന്ത്യയിലേക്ക് കടന്നു വരുന്നു നമുക്കറിയാം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ വിനോദ പരിപാടികളിലും വിനോദ ഉപാധികളിലും ഇത്തരക്കാരായിരുന്നു പ്രധാനപ്പെട്ട പ്രായോജകർ സ്പോൺസർമാർ ഇതൊക്കെ തന്നെ നമ്മൾ നേരത്തെ തന്നെ വാർത്ത നൽകിയിട്ടുള്ളതാണ് ആ ഒരു കാര്യത്തിനാണ് കൃത്യമായ ഒരു തടവീണിരിക്കുന്നത് നരേന്ദ്രമോദിജി കേന്ദ്ര സർക്കാർ കൃത്യമായി ചൈനീസ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുവാനുള്ള ആഹ്വാനം മാത്രമല്ല അത് പ്രാവർത്തികമാക്കുന്നു ടിക്ടോക്കും 59 ചൈനീസ് ആപ്പുകളും നിരോധിച്ചതിലൂടെ മാത്രമല്ല മറ്റു പല കാര്യങ്ങളും മറ്റു പല ചൈനീസ് ഉൽപ്പന്നങ്ങളും ഇനി ഇന്ത്യൻ മണ്ണ് കാണില്ല ഇന്ത്യൻ മണ്ണിൽ ലഭിക്കില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കത് പറയാൻ കഴിയുന്നത് ചൈന കുത്തകയാക്കി വെച്ചിരിക്കുന്ന 5G സ്പെക്ട്രം അതായത് കൃത്യമായ രീതിയിൽ ഏറ്റവും കൂടുതൽ നമുക്കറിയാം ഇന്ത്യയിൽ ഇപ്പോൾ നിലവിലുള്ളതിൽ നമ്മൾ കേരളത്തിലാണെങ്കിൽ ഇവിടെ നിലവിലിപ്പോൾ 4G ആണ് ഏറ്റവും കൂടുതൽ വിനിയോഗിക്കപ്പെടുന്നത് നമുക്കെല്ലാം നമ്മുടെ ഒരുമാതിരിപ്പെട്ട എല്ലാ മൊബൈൽ സേവനദാതാക്കൾക്കും മറ്റ് വിവര സാങ്കേതിക പ്രവർത്തന മേഖലയിലുള്ള കമ്പനികൾക്കും 4G സൗകര്യങ്ങൾ നൽകിക്കൊണ്ടിരുന്നത് അതിൽ പ്രധാനിയായിരുന്നു ചൈനീസ് കമ്പനിയായിട്ടുള്ള വാവൈ നമുക്കറിയാം കൃത്യമായ രീതിയിൽ ഇത്തവണയാണ് അടുത്തിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് വാവൈ കൃത്യമായും ഒരു ചൈനീസ് കമ്പനിയാണെന്ന് ആദ്യമൊക്കെ പലരും നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ചില തന്ത്രങ്ങളാണല്ലോ പല ബ്രാൻഡുകളുടെയും ഒരു കൊറിയൻ കമ്പനി എന്ന ഒരു രൂപഭാവത്തിലൊക്കെ ഇന്ത്യയിലെത്തി പക്ഷേ യഥാർത്ഥ ചൈനീസ് അസ്തിത്വം ഉണ്ടായിരുന്ന ആ വാവൈ എന്ന കമ്പനിയെ BSNL ഉൾപ്പെടെയുള്ള എയർടെൽ ഉൾപ്പെടെയുള്ള വൊഡാഫോൺ ഉൾപ്പെടെയുള്ള ഈ ജിയോ ഉൾപ്പെടെയുള്ള ഐഡിയ ഉൾപ്പെടെയുള്ള എല്ലാ വിധത്തിലുള്ള മൊബൈൽ സേവനദാതാക്കളും അവരുടെ സ്പെക്ട്രം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അവരുടെ സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നത് നിർത്തി മറ്റു കമ്പനികൾക്ക് അവർ കരാർ നൽകിയിരിക്കുന്നു എന്നത് വലിയ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ചൈനയ്ക്ക് ഉണ്ടാക്കിയത് അതുമാത്രമല്ല ഇപ്പോൾ നിലവിൽ ഇവിടെ അപ്ഗ്രേഡേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന 5G സംവിധാനത്തിൻ്റെ ഏതെങ്കിലും തരത്തിൽ ആ 5G സംവിധാനത്തിൻ്റെ ട്രാൻസ്മിഷന് വേണ്ടി ഉപയോഗിക്കുന്ന ചൈനീസ് ഉപകരണങ്ങളും AC അടക്കമുള്ള 12 ലേറെ വസ്തുക്കളുടെ ചൈനീസ് ബ്രാൻഡ് AC അടക്കമുള്ള 12 ഇനം വസ്തുക്കളുടെ ഇറക്കുമതി വിലക്കാൻ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്കിപ്പോൾ പറയാനുള്ളത് അതിവേഗ ഇൻ്റർനെറ്റിന് വാവൈ അടക്കമുള്ള ചൈനീസ് കമ്പനികളുടെ ഉപകരണങ്ങൾ ഇനി വാങ്ങേണ്ടെന്ന ചർച്ചകൾ ഇന്ത്യയിൽ സജീവമായി ഉയർന്നിരുന്നു അത് ഏറെക്കുറെ പ്രാവർത്തികമായിരിക്കുന്നു തിങ്കളാഴ്ച ചേർന്ന മന്ത്രിതല യോഗത്തിൽ 5G അപ്ഗ്രേഡേഷനെ പറ്റിയുള്ള കാര്യം കൃത്യമായ രീതിയിൽ ചർച്ചയ്ക്ക് വന്നു രാജ്യമാകെ 5G മാറാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലമാണിത് ഒരുപക്ഷെ കോവിഡ് വ്യാപനം അതിൻ്റെ സങ്കീർണതകൾ ഒന്ന് അവസാനിച്ചതിന് ശേഷം 4G എന്ന ഇന്ത്യയിലെ ഇപ്പോൾ നിലവിലുള്ള ജനറൽ വിവര സാങ്കേതിക വിദ്യയുടെ ഏറ്റവും ടോപ്പ് എൻഡ് 5G മാറാൻ പോകുന്നു എന്നത് കൃത്യമായുള്ള കാര്യമാണ് കോവിഡ് വന്നില്ലായിരുന്നെങ്കിൽ ഇതിനോടകം തന്നെ ഒരുപക്ഷെ ഇന്ത്യ 5G നെറ്റ്വർക്കിലേക്ക് കടന്നേനെയും സ്വാഭാവികമായും കടന്നേനെയും പക്ഷേ 59 ചൈനീസ് ആപ്പുകൾ വിലക്കി അതിനോടൊപ്പം തന്നെ
ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ചൈനയ്ക്ക് കൃത്യമായ രീതിയിൽ ഒരു മുന്നറിയിപ്പ് മറ്റൊരു തരത്തിൽ നൽകിയിരിക്കുന്നു ഭാരതം 5G അപ്ഗ്രേഡേഷന് ഒരു തരത്തിൽ വാവേ ഉൾപ്പെടെയുള്ള ഒരു ചൈനീസ് കമ്പനിയുടെ ഒരു സിംഗിൾ ഉപകരണം പോലും ഉപയോഗിക്കേണ്ടതില്ല അത് വാങ്ങേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ് കേന്ദ്ര സർക്കാർ കൊറോണയുടെ പശ്ചാത്തലത്തിൽ 5G സ്പെക്ട്രം ലേലം ഭാരതത്തിൽ ഒരു വർഷത്തേക്ക് മാറ്റി വെച്ചിരുന്നു ലേലം പുനരാരംഭിക്കുന്നതോട് കൂടി വാവേ ഉൾപ്പെടെയുള്ള ചൈനീസ് ഭീമന്മാർക്ക് രാജ്യത്തെ വിലക്ക് വരും നാല് അതായത് നമ്മൾ മനസ്സിലാക്കണം 4G സ്പെക്ട്രം ടെൻഡറുകളിൽ ചൈനീസ് കമ്പനിയെ ഒഴിവാക്കാൻ BSNL-നോട് കേന്ദ്രം നേരിട്ട് നിർദ്ദേശം നൽകിയിരുന്നു ചൈനീസ് ഉപകരണങ്ങളും ഉൽപ്പന്നങ്ങളും വാങ്ങരുതെന്ന് ഐഡിയ എയർടെൽ വോഡാഫോൺ ജിയോ തുടങ്ങിയ മുഴുവൻ സ്വകാര്യ മൊബൈൽ സേവനദാതാക്കളോടും കേന്ദ്ര സർക്കാർ കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഇതിനു പുറമേയാണ് എയർ കണ്ടീഷണറുകൾ അവയുടെ ഘടകഭാഗങ്ങൾ ടിവി സെറ്റുകളുടെ സ്പെയറുകൾ ഉരുക്ക് ലിഥിയം അയൺ ബാറ്ററികൾ ആന്റിബയോട്ടിക് മരുന്നുകൾ പെട്രോകെമിക്കലുകൾ വാഹനങ്ങളുടെ സ്പെയർ പാർട്സുകൾ മൊബൈൽ ഫോണിന്റെ പാർട്സുകൾ കളിപ്പാട്ടങ്ങൾ സ്പോർട്സ് ഉപകരണങ്ങൾ സോളാർ ഉപകരണങ്ങൾ ഇലക്ട്രിക്കൽ സർക്യൂട്ടുകൾ അലുമിനിയം ചെരുപ്പുകൾ ഉരുളക്കിഴങ്ങ് ഓറഞ്ച് എന്നിവ അടക്കം ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ദൈനംദിനവും അല്ലാതെയും ഉപയോഗത്തിൽ വരുന്ന മുഴുവൻ ചൈനീസ് ഉൽപ്പന്നങ്ങളെയും ഭക്ഷണ പദാർത്ഥങ്ങൾ അടക്കമുള്ള മുഴുവൻ ചൈനീസ് ഉപകരണങ്ങളും ഉൽപ്പന്നങ്ങളും ഇന്ത്യയിൽ നിരോധിക്കപ്പെടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് കൃത്യമായ രീതിയിൽ പ്രതിവർഷം 70 ലക്ഷം എസികളാണ് ചൈനയിൽ നിന്ന് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത് 90% എസി കംപ്രസ്സറുകളും ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുന്നതിൽ 90% എസി കംപ്രസ്സറുകളും ഇറക്കുമതി ചെയ്യുന്നത് ചൈനയിൽ നിന്നാണ് ശേഷിക്കുന്ന 10% മാത്രമാണ് തായ്ലൻഡിൽ നിന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും ഇവിടേക്ക് എത്തുന്നത് നമുക്കറിയാം ഡൈക്കിൻ പോലെ ലോയിഡ് പോലെയുള്ള മിക്ക ബ്രാൻഡുകളും ചൈനീസ് ഉൽപ്പന്നങ്ങളാണ് നമുക്കറിയാം ഫോൺ ഓപ്പോ വിവോ പോലെയുള്ള മുഴുവൻ ഫോണുകൾ വാവേ പോലെയുള്ള ഫോണുകൾ ഇതിനെല്ലാം തന്നെ ഇനി ഷവോമി നമ്മൾ മനസ്സിലാക്കണം ഇതെല്ലാം തന്നെ ഇന്ത്യൻ മാർക്കറ്റുകളിൽ നിന്ന് അപ്രതീക്ഷമാകുന്ന കാലം വിദൂരമല്ല അപ്പോൾ ചൈനയുടെ മറ്റൊരു പ്രസ്താവന ഇപ്പോൾ വന്നിട്ടുണ്ട് ടിക്ടോക്ക് അടക്കം തങ്ങളുടെ 59 ആപ്പുകൾക്ക് വിലക്കേർപ്പെടുത്തിയ ഇന്ത്യയുടെ നടപടിയിൽ ആശങ്കപ്പെടുന്നുവെന്നാണ് ചൈന പറയുന്നത് ചൈനയുടെ ബിസിനസ് അവകാശങ്ങൾ പരിപാലിക്കാൻ ഇന്ത്യക്ക് ഉത്തരവാദിത്വമുണ്ട് ഭയങ്കര ഉത്തരവാദിത്വത്തെ പറ്റിയാണ് ചൈന ഇന്ത്യയെ ബോധവൽക്കരിക്കുന്നത് ഗൂഗിൾ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ സെർച്ച് എഞ്ചിന് പോലും നിരോധനമുള്ള സ്ഥലമാണ് ചൈന അവരാണ് ചൈനയുടെ വ്യാപാര അവകാശത്തെ പറ്റി പറയുന്നത് എന്തായാലും ചൈനീസ് വിദേശകാര്യ വക്താവ് ഷാവോ ലിജിയാന്റെ ഈ പ്രതികരണത്തോടെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും ഇന്ത്യൻ തൊഴിൽ മന്ത്രാലയവും ഒക്കെ ഏത് തരത്തിൽ കൃത്യമായ രീതിയിൽ അല്ലെങ്കിൽ ആഭ്യന്തര മന്ത്രാലയം ഒക്കെ ഏത് തരത്തിൽ ഇത്തരത്തിലൊരു മറുപടി നൽകുമെന്നാണ് ഇനി നമ്മൾ ആകാംക്ഷയോട് കാത്തിരിക്കുന്നത് എന്തായാലും ശരി ഒരു കാര്യമാണ് ചൈനീസ് ആരാധകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ ഒരു ഉപകരണങ്ങളും എന്തിന് ഈവൻ ഒരു സിംഗിൾ പൈസയുടെ ഒരു ഉപകരണങ്ങൾ പോലും ഇന്ത്യൻ മാർക്കറ്റിൽ ഇന്ത്യൻ മണ്ണിൽ ഇനി കണി കാണാൻ കിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്തായാലും ശരി ചൈനീസ് ഉപകരണങ്ങളോട് അത്ര ഭ്രമമുള്ള ഇവിടെ ചോറും അവിടേക്ക് കൂറുമുള്ള ചില ആളുകളുണ്ട് ആ ആളുകൾ എത്രയും പെട്ടെന്ന് മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ചൈനീസ് ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കൂട്ടുക ഭാവിയിൽ അത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കും നിങ്ങൾക്ക് അങ്ങനെ ഒരു സംതൃപ്തി ലഭിക്കുമെന്നതാണ് ഇപ്പോൾ പ്രധാനമായി പറഞ്ഞു വെക്കാനുള്ള കാരണം